വരാൻ പോകും നാളെ. ഞാൻ പറഞ്ഞില്ലേ ഒരു വാക്കിലൊന്നും നിർത്താൻ പറ്റില്ല. ഷെഫാണ്, മജീഷ്യനാണ്, സ്റ്റേജ് പെർഫോമറാണ്, സ്റ്റേജ് കൊറിയോഗ്രാഫറാണ്, ഒരു കിട്ടിലൻ ഹോസ്റ്റാണ്. അപ്പൊ കൂടെ വരുന്ന ആള് ഇതിന്റെയൊക്കെ തലൈവിയാണ്, നമ്മുടെ സ്വന്തം രാജ് കലേഷ് ആൻഡ് ദിവ്യ. കലേഷ് ഭായിയുടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഒരു 5 മിനിറ്റ് ഞാൻ ഇദ്ദേഹത്തിനെ സംസാരിക്കാൻ അവസരം കൊടുക്കൂല. ദിവ്യ പറ. ദിവ്യക്ക് എന്ത് സുഖമാണ് പുന്നി, രാജ് ഇത്ര നന്നായിട്ട് ഫുഡ് കുക്ക് ചെയ്യുന്നുണ്ട്, വീട്ടിലൊന്നും കുക്ക് ചെയ്യണ്ടല്ലോ, അങ്ങനെയാണോ? എന്തെങ്കിലും അല്ല, നന്നായിട്ട് പാചകം ചെയ്യും, അസലായിട്ട് പാചകം ചെയ്യും. പക്ഷെ 10 ദിവസത്തെ പണി അടുക്കളയിൽ ഉണ്ടാക്കി വെച്ചിട്ട്. ടേസ്റ്റ് ഓഫ് കേരള എന്നൊരു എന്താ പറയാ വാക്ക് കേൾക്കുമ്പോ തന്നെ മലയാളികളുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്ന നിങ്ങളുടെ മുഖമാണ് ഫുഡിനേക്കാളും. അങ്ങനെയുള്ള ആളുടെ പ്രൊഡ്യൂസർ ആയിരുന്നു ഇദ്ദേഹം ആ ഷോയുടെ. എങ്ങനെയാണ് ഈ ഫുഡിനെ പ്രണയിക്കുന്ന ആള് സ്വന്തം പ്രൊഡ്യൂസറെ പ്രണയിച്ചത് പറയൂ. അത് പിന്നെ ഓണക്കാലത്താണ് നമ്മുടെ പരിപാടി തുടങ്ങിയത്. അപ്പോൾ ബിന്ദു ചേച്ചിയായിരുന്നു, ബിന്ദു സാജനായിരുന്നു എൻ്റെ പ്രൊഡ്യൂസർ. എടാ ഓണക്കാലത്തിൻ്റെ പഴയ പിന്നെ ഡിഷസിനെ കുറിച്ച് റിസർച്ച് ചെയ്യാനായിട്ടൊരു കൊച്ചു വരുന്നുണ്ട്, ദിവ്യ എന്നാണ് പേരെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ തിരക്കേട്ടില്ലാത്ത കൊച്ചാണ്. അപ്പോൾ ഈ ഡാർക്ക് സ്കിൻ ടോൺ ഇഷ്ടമാണ് എനിക്ക്. ഓഹോ. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയിട്ട് ബിന്ദു ചേച്ചി ഈ കൊച്ചു കുഴപ്പമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മൈൻഡും ഇല്ല. അങ്ങനെ ഞാൻ ആദ്യം ബിന്ദു ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു, ബിന്ദു ചേച്ചി ഇങ്ങനെയാണ് സംഭവം, എൻ്റെ മനസ്സിൽ ഇങ്ങനെ ലഡു പൊട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ബിന്ദു ചേച്ചിയുടെ അടുത്ത് പറഞ്ഞിട്ട് ബിന്ദു ചേച്ചി പറഞ്ഞാൽ അത് വിട്ടേക്ക്, ഇപ്പോൾ നല്ല പ്രായ വ്യത്യാസം ഉണ്ട്, നിനക്കിപ്പോൾ എത്രയായി, 37 ആയോ എന്നൊക്കെ ചോദിച്ചിട്ട് എന്നെ ഞെട്ടിച്ചു. അപ്പോൾ ഞാനിത് വിട്ടില്ല. അവസാനം ഞാൻ സായഞ്ചേട്ടനോട് പറഞ്ഞു, ബിന്ദു ചേച്ചിയുടെ ഹസ്ബൻഡ്. സായഞ്ചേട്ടൻ പറഞ്ഞു, എടാ ബിന്ദു അത് പറ്റും, ഇതിന് പറ്റും, അവൾ ഇവൻ ചേരുമെന്ന് ആദ്യമായിട്ട് പറഞ്ഞ സായഞ്ചേട്ടനാ. ആ അങ്ങനെ ബിന്ദു ചേച്ചി മൂപ്പിക്കാൻ തുടങ്ങി ദിവ്യയെ. ദിവ്യ അതിലൊന്നും വീണില്ല. അങ്ങനെ ഒരു 6 മാസം ഞാൻ പിന്നാലെ നടന്നു. അവസാനം ഞാൻ ദിവ്യ അടുത്ത് രണ്ടിലൊന്ന് തീരുമാനം പറയാൻ പറഞ്ഞപ്പോ അച്ഛനെ വിളിച്ച് ചോദിക്കാൻ പറഞ്ഞു, അച്ഛൻ നമ്പർ തരാൻ പറഞ്ഞു. ഞാൻ അച്ഛനെ വിളിച്ച് ചോദിച്ചു, അച്ഛനെ വിളിച്ച് ചോദിച്ചപ്പോഴാണ് ദിവ്യ ഇത് സീരിയസ് ആയിട്ട് എടുത്തത്. ഞാൻ മൊത്തം കോമഡി പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളായതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞൊക്കെ കോമഡിയാന്ന് വിചാരിച്ചു. അപ്പൊ ഈ അച്ഛനെ വിളിച്ച് പറഞ്ഞ സമയത്ത് പുള്ളി പറഞ്ഞു, ഞാൻ 3 മാസം കൊണ്ട് വരുന്നുണ്ട്, അതുവരെ നിങ്ങൾ തീരുമാനമാക്കണ്ട, ഞാൻ വന്ന് മോനെ കണ്ടിട്ട് തീരുമാനമാക്കാന്ന് പറഞ്ഞു. പക്ഷെ അച്ഛനെ വിളിച്ച് എൻ്റെ പിറ്റേ ദിവസം തൊട്ട് നമ്മൾ പ്രേമത്തിലായി. ആ 3 മാസമാണ് സത്യത്തിൽ മൂപ്പര് വന്നു കെട്ടിച്ചു തന്നു, പ്രേമിക്കാൻ ആകെ കിട്ടിയത്. അല്ലെങ്കിൽ 9 മാസം പൊളിക്കായിരുന്നു. ദിവ്യ ചേച്ചി എന്ത് തോന്നി, വന്ന് പറയുന്നു കോമഡിയാന്ന് വിചാരിക്കുന്നു, അച്ഛനെ വിളിച്ച് ചോദിക്കുന്നു ഈ മനുഷ്യൻ തന്നെ മതി എന്ന് തീരുമാനിക്കാനുള്ള കാരണം എന്താ? അച്ഛനോട് പറഞ്ഞപ്പോ ഇത്ര സീരിയസ് ആയിട്ട് എനിക്ക് തോന്നി. ആ ഒരു ഇതിലങ്ങ് നമ്മൾ ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷെ നമ്മളങ്ങനെ പറയാൻ പാടില്ല ഇഷ്ടമുണ്ടായിരുന്നു എന്നുള്ളത്. ഇവർക്ക് എന്തായാലും ടാസ്ക് കൊടുക്കാതിരിക്കാൻ പറ്റൂല അല്ലെ, ഇവിടെ ടാസ്ക് തന്ന് ആൾക്കാരെ വലിപ്പിച്ച ആളാണ്. നമ്മൾ കൊടുക്കാൻ പോകുന്ന ടാസ്ക് എന്താണ്? ചേട്ടന് ഇഷ്ടമുള്ള ഒരു കാര്യം, സിനിമ പാടില്ല, സിനിമ എന്തെങ്കിലും ഒരു കാര്യം ചേച്ചിയുമായിട്ട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും? ഒന്നുമില്ല, രാജ് കലേഷ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യം ദിവ്യയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, എങ്ങനെ സംസാരിക്കാതെ, അത് എങ്ങനെ വേണോ കമ്മ്യൂണിക്കേറ്റ്, പക്ഷേ ഞങ്ങളോട് എന്താണോ ഞങ്ങളോട് ആദ്യം പറയണം, എന്ത് വേണോ ചെയ്യാം. ഇപ്പൊ നമ്മള് സാധാരണ സിനിമ പേര്, സിനിമ സോങ്സ് ഒക്കെ ഉണ്ടല്ലോ, അതല്ലാതെ എനിക്ക് കലേഷിന് ദിവ്യയോട് ഒരു കാര്യം പറയാനുണ്ട്, അതെന്താണോ ആ കാര്യം ഞങ്ങളോട് പറയാ, ആളെ കൊണ്ട് പറയൂ. അത് പറ്റൂല, നിങ്ങളൊരു ത്രില്ല് ഉണ്ടാവുള്ളൂ. രാത്രി സിനിമ കാണാൻ ഡ്രൈവ് ചെയ്ത് കണ്ട സിനിമ ഏതാണ്? ദോശ ചുടുന്ന ചേച്ചി. ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുമ്പോ ദോശ ചുടുന്ന ചേച്ചി. കുളിക്കുന്നു. ആക്ടർ പേര് ഹെൽപ്പ് ചെയ്യണം. എനിക്ക് പറഞ്ഞു കൊടുക്കാൻ ഓട്ടോഷ. ഓട്ടം ഓടി ഞണ്ട് വട്ടായി. അയ്യോ അതിലാർക്കാ പറ്റും?
ഇത് പറയില്ല കേട്ടോ, നമുക്ക് ഇവിടെ ആരെങ്കിലും കൊണ്ട് ചോദിച്ചു. നല്ല മുടിയുള്ള ആള്. ചേച്ചി ട്രൈ ചെയ്യ്, പറ്റും ദിവ്യ ചേച്ചി, പറ്റും. റാ പോലെ ഇരിക്കുന്നത്. ആ പറയട്ടെ, അവർ ഹെൽപ്പ് ചെയ്യട്ടെ. ആ കഷണ്ടിയെ പകുതി, കഷണ്ടിയുടെ പകുതി കഷ. ആനന്ദിനെ കൊണ്ട് പറയിച്ചിട്ട് തന്നെ കരിയോടി വരും. ആവേശം വളരെ വളരെ നല്ലതാണ്. എങ്ങടാ പോന്നേന്ന് മനസ്സിലായി. രണ്ടാമത്തെ ആന ആനയെ കട്ടിയണം, പകുതി ആന. ആറൺ അതിരൻ. കലേശേട്ടന് വേണ്ടി എന്തും. നമ്മളൊക്കെ വളർന്നു വരുന്ന സമയത്ത് ഏറ്റവും അധികം പ്രോത്സാഹനം തന്ന ഒരാളാണ് കലേശേട്ടൻ. ചേച്ചി അതുപോലെ തന്നെ നമ്മളൊക്കെ ഒരേ ചാനലുകൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ പിന്നെ നമ്മൾ ഈ ഒരു സമയത്ത് പൊളിയായിരുന്നു കേട്ടോ. ഈ പേര് ഒരിക്കലും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. ഞാൻ ആദ്യം പറയാൻ ശ്രമിച്ചത് എന്താന്ന് വെച്ചാൽ, വിവേക് എന്റെ സുഹൃത്താ, ഇതിന്റെ ഡയറക്ടർ എന്റെ സുഹൃത്താ. അപ്പോ ഞാൻ സൗമ്യതയെ പറയാനൊക്കെ ശ്രമിച്ചു നോക്കി, ഫുഡ് ഉണ്ടാക്കി തരുന്ന ആളെയൊക്കെ പറയാൻ തോന്നി. എന്തായാലും ഈ അക്ഷരം വെച്ചിട്ട് ഇത് ആനയും ഇതൊക്കെ പറഞ്ഞു മനസ്സ്. ആനന്ദ, നീ ഒരു പ്രസ്ഥാനമാണ്, നീ ഭയങ്കരമാണ്. ACV മലയാളിയുടെ സ്വന്തം ഫാമിലി ചാനൽ.